യാത്രക്കാരുമായി ഒരു ട്രെയിൻ ഒറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമാവുക. ദുരൂഹമായ ട്രെയിനുകളെക്കുറിച്ചും പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചും ഏറെ കഥകൾ പറയാനുണ്ട്. അതിൽ ഭയാനകമായ ഒന്നാണ് ഇറ്റലിയിൽ സംഭവിച്ചത്. വർഷം 1911 ജൂൺ. സാനെറ്റി എന്ന ഇറ്റാലിയൻ റെയിൽവേ കമ്പനി ഇറ്റാലിയൻ പാസഞ്ചർ ട്രെയിനിന്റെ ഒരു പുതിയ മോഡൽ പുറത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സൗജന്യ സവാരി പ്രഖ്യാപിച്ചു. ഇതിൽ 100 യാത്രക്കാരും 6 റെയിൽവേ ജീവനക്കാരും ഉണ്ടായിരുന്നു. സൗജന്യ സവാരിയെങ്കിലും മിക്കവരും സമൂഹത്തിലെ സമ്പന്നരും ആഡംബര ജീവിതം നയിക്കുന്നവരുമായിരുന്നു. ട്രെയിനിൽ നല്ല ഭക്ഷണപാനീയങ്ങൾ സജ്ജീകരിച്ചിരുന്നു. യാത്രക്കാർ സുഖമായി ലക്ഷ്യസ്ഥാനത്തെത്താൻ കാത്തിരിക്കുകയായിരുന്നു. 3 കമ്പാർട്ട്മെന്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അത് 3ഉം വലുതായിരുന്നു. യാത്രക്കാർ സുഖമായി തിന്നും കുടിച്ചും പാട്ടുപാടി ആർത്തുലസിച്ച് വഴിയോര കാഴ്ചകൾ കണ്ടു യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഒരു വലിയ തുരങ്കം കടക്കേണ്ടിയിരുന്നു. അതേസമയം തുരങ്കത്തിലേക്ക് കയറിയ ഈ ട്രെയിൻ തുരങ്കം കഴിഞ്ഞ് പുറത്തു വന്നില്ല. ഈ സംഭവത്തെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തിയെങ്കിലും ട്രെയിനിന്റെ ഒരു തുമ്പും കിട്ടിയില്ല. പിന്നീട് പുറത്തുവന്ന ചില അന്വേഷണ റിപ്പോർട്ടുകളിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ട്രെയിനിലെ 106 പേരിൽ 2 യാത്രക്കാർ തുരങ്കത്തിലെത്തിയപ്പോൾ സുരക്ഷിതമായി പുറത്തിറങ്ങി. അതിലൊരാൾ മാനസികമായി ഏറെ അസ്വസ്ഥനായിരുന്നു. വളരെയധികം നാൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് ആ യാത്രക്കാരൻ സാധാരണ നിലയിലെത്തിയത്. എങ്കിലും ആ സംഭവത്തെക്കുറിച്ച് ഒന്നും പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മറ്റേയാളുടെ അഭിപ്രായത്തിൽ അന്ന് തുരങ്കത്തിലെത്തിയ ഉടൻ കട്ടിയുള്ള വെളുത്ത പുക ട്രെയിനിൽ നിറയാൻ തുടങ്ങി. ആളുകൾ പെട്ടെന്ന് പരിഭ്രാന്തരായി നിലവിളിക്കാൻ തുടങ്ങി. ട്രെയിനിൽ ഒരു വലിയ അപകടം സംഭവിച്ചുവെന്ന് മിക്കവാറും എല്ലാവർക്കും തോന്നി. കണ്ണുപോലും കാണാൻ പറ്റാത്ത അവസ്ഥ. മുന്നോട്ടുള്ള വഴി പോലും കാണാൻ പറ്റാതെ ലോക്കൽ പൈലറ്റ് കുഴഞ്ഞു വീണു. രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ 2 പേരും ജനാല വഴി പുറത്തു ചാടി. അങ്ങനെയാണ് സാരമായ പരിക്ക് പറ്റിയത്. പിന്നെയൊന്നും ഓർമ്മയില്ല. ഇത്രയുമാണ് രണ്ടാമൻ പറഞ്ഞത്. ട്രെയിനിന്റെ ദുരൂഹമായ തിരോധാനത്തെ തുടർന്ന് സോവിയറ്റ് അതോറിറ്റി തുരങ്കം അടച്ചു. 2ാം ലോക മഹായുദ്ധത്തിൽ നടന്ന ഷെല്ലാക്രമണത്തിൽ ഇത് പൂർണ്ണമായും തകർക്കപ്പെട്ടു. ട്രെയിൻ ചില അമാനുഷിക ശക്തികളാൽ പിടിക്കപ്പെട്ടുവെന്നും സമയയാത്രയിൽ അവർ ഭൂതകാലത്തിലെത്തിയെന്നും പലരും പറയുന്നു. നിരവധി മാധ്യമ റിപ്പോർട്ടുകളിൽ 1840കളിൽ ഈ ട്രെയിൻ മെക്സിക്കോയിലെത്തിയെന്നും പറയുന്നു. റോമിലെ ഇറ്റലിയിൽ നിന്ന് 10,234 കിലോമീറ്റർ അകലെയാണ് മെക്സിക്കോ. കാണാതായ 104 പേരെ കുറിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയെങ്കിലും അന്വേഷണത്തിൽ ഒരു തുമ്പും കിട്ടാതെ അവർ കൈമലർത്തി. പതിറ്റാണ്ടുകൾക്ക് ശേഷം മെക്സിക്കോയിലെ ഒരു ഡോക്ടർ 104 പേരെ താൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അവകാശപ്പെട്ടു. എന്നാൽ എല്ലാവരും മാനസിക വിഭ്രാന്തിയിലാണെന്നും ഡോക്ടർ പറഞ്ഞു. ഏതോ ട്രെയിനിൽ വന്നിറങ്ങിയതാണ് അവരെന്നും പക്ഷേ ഏത് ട്രെയിനാണെന്നുള്ള കാര്യം പറയാൻ അവർക്ക് കഴിയുന്നില്ലെന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. ഇറ്റലി, റഷ്യ, ജർമ്മനി, റൊമാനിയ എന്നിവയുടെ പല ഭാഗങ്ങളിലും ഈ ട്രെയിൻ കണ്ടെത്തിയതായി പ്രസ്താവനകൾ വന്നിരുന്നു. ആളുകൾ ട്രെയിൻ കാണുമ്പോഴെല്ലാം 1911 ട്രെയിൻ അപ്രത്യക്ഷമായതുപോലെയായിരുന്നില്ലത്രേ ഇത്. അതിശയകരമാവണ്ണം മറഞ്ഞുവത്രേ. സത്യമോ മിഥ്യയോ? ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ആ ട്രെയിനും യാത്രക്കാരും ഇന്നും ഉത്തരം കിട്ടാത്ത സമസ്യയായി നിലനിൽക്കുന്നു.